മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അറിയാത്തവരെ പറഞ്ഞു മനസ്സിലാക്കാം. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയില്ലെന്ന് നടിക്കുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല. അവർക്ക് മുന്നിൽ മൗനം തന്നെയാണ് നല്ലത്. അടുത്ത നിമിഷം എന്താണ് എന്ന് ഓർത്ത് നമുക്കാർക്കും ജീവിക്കാൻ കഴിയില്ല. ജീവിതം വച്ചു നീട്ടുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ഇച്ഛാശക്തി ആർജിച്ചെടുക്കുക. എന്ത് സംഭവിച്ചാലും മുന്നോട്ട് ജീവിക്കുമെന്ന നിശ്ചയം ഓരോ നിമിഷവും വളർത്തിക്കൊണ്ടിരിക്കുക. ഭക്തരെ, വീട് ചെറുതാണെങ്കിലും അതിനുള്ളിൽ സമാധാനം ഉണ്ടെങ്കിൽ അത് കൊട്ടാരത്തേക്കാൾ വലുതാണ്. കയ്യിൽ സമ്പത്തുള്ളവനല്ല, മനസ്സിൽ സമാധാനമുള്ളവനാണ് യഥാർത്ഥ സമ്പന്നൻ. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം എളുപ്പമാകുന്നു. ഭക്തരെ, മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കാരണം നിങ്ങൾ കരയുന്നത് കണ്ട് സംതൃപ്തി അടയാനുള്ള അവസരങ്ങൾ ആർക്കും നൽകരുത്. ഇല്ല എന്ന് പറയേണ്ടിടത്ത് ഇല്ല എന്നും വേണ്ട എന്ന് പറയേണ്ടിടത്ത് വേണ്ട എന്നും തന്നെ പറയുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി പറയാതിരുന്നാൽ ചിലർ നിങ്ങളുടെ മൗനത്തിന് വില നിശ്ചയിക്കും. ആ വില ചിലപ്പോൾ നിങ്ങളുടെ ജീവിതവും ജീവനുമായിരിക്കും. നിങ്ങളിൽ ഏറ്റവും മികച്ചത് കണ്ടെത്തുന്നവരോടൊപ്പം സമ്പർക്കം പുലർത്തുക. നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നവരുമായല്ല സഹകരിക്കേണ്ടത്. ഭക്തരെ, ദുഃഖിച്ച് നടക്കരുത്. സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയായി നടക്കും. കാലം എല്ലാ മുറിവുകളും ഉണക്കും. മഹാദേവനിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ഒരിക്കലും ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവർ ആണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി കാണേണ്ടി വരും. ഭക്തരെ, ജീവിതം മനോഹരമാക്കാൻ വേണ്ടത് ഭംഗിയുള്ള മുഖമല്ല, നമ്മൾ കൊടുക്കുന്ന സമയവും സ്നേഹവും മനസ്സിലാക്കി നമ്മളെ പരിഗണിക്കുന്ന ഒരാൾ കൂടെയുണ്ടാകുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. നിങ്ങളെ താഴ്ത്തിക്കെട്ടിയാൽ സ്വയം വലുതാകുമെന്ന് വിശ്വസിക്കുന്ന ചില വിഡ്ഢികളുണ്ട്. അവരെ അവഗണിക്കുക. കർമ്മനിരതരായിരിക്കുക. കർമ്മത്തിന് ഫലം ഉണ്ടാകുക തന്നെ ചെയ്യും. കാലം ഒന്നിനും മറുപടി കൊടുക്കാതെ ഇതുവരെ കടന്നു പോയിട്ടില്ല എന്നതാണ് സത്യം. കടം കൊടുക്കുന്ന പണവും മനസ്സറിഞ്ഞു കൊടുക്കുന്ന സ്നേഹവും തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. രണ്ടും ചിലപ്പോൾ സമ്മാനിക്കുന്നത് ശത്രുക്കളെയാകാം. ഭക്തരെ, ഒരാളെ തെറ്റിദ്ധരിക്കാൻ എളുപ്പമായിരിക്കും, മനസ്സിലാക്കാനാണ് പ്രയാസം. ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെയും ആർക്കും മറക്കാൻ കഴിയില്ല. അതിന് ശ്രമിക്കും തോറും ശക്തമായി ഓർത്തുകൊണ്ടിരിക്കും എന്നതാണ് സത്യം. അയാൾ മനസ്സിൻ്റെ ഒരു കോണിൽ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. കിട്ടിയ പാഠങ്ങൾ മറക്കാതിരുന്നാൽ മാത്രം മതി. താരതമ്യം ചെയ്യുമ്പോഴാണ് എന്തും മോശമാകുന്നതും നന്നാകുന്നതും. ബന്ധങ്ങളെ ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കുക. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. ഭക്തരെ, നിങ്ങളെ വെറുക്കുകയും പുച്ഛിക്കുകയും തരം താഴ്ത്തുകയും ചെയ്യുന്നവർക്ക് വില നൽകാതിരിക്കുക. നിങ്ങളുടെ വിജയത്തെ തലയിൽ കയറ്റാനും പരാജയത്തെ ഹൃദയത്തിൽ കയറ്റാനും അനുവദിക്കരുത്. രണ്ടും നിങ്ങളുടെ നാശത്തിന് കാരണമായേക്കാം. ഭക്തരെ, എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ കരയാൻ മാത്രമേ സമയമുണ്ടാകൂ. അതിനാൽ നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് മുന്നോട്ട് കുതിക്കുക. സമയം ആർക്കും ഒരുപോലെയാകില്ല. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവർ പോലും കരയുന്ന ഒരു ദിവസം വരും. നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും വ്രണപ്പെടുത്തുകയും ഞാൻ ചെയ്തതെല്ലാം ശരിയാണെന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്ന ആളുകളെ അധികകാലം നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കില്ല. ഭക്തരെ, ഉള്ളുനൊന്ത് കരഞ്ഞവരൊക്കെയും
ഉയർത്തെഴുന്നേറ്റിരുന്നു. ഇതൊരു പ്രപഞ്ച സത്യമാണ്. ഒന്നും അധികമാകരുത്. ഒന്നുകിൽ അത് നിങ്ങളുടെ മൂല്യം ഇല്ലാതാക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി വേദനിക്കേണ്ടി വരും. അത് സ്നേഹമായാലും പ്രണയമായാലും ബന്ധങ്ങളായാലും. പല പ്രാവശ്യം വാക്കുകൾ മാറ്റി പറയുന്നവരിൽ നിന്നും സ്നേഹം, സത്യം, വിശ്വാസം ഇതൊന്നും പ്രതീക്ഷിക്കരുത്. ഭക്തരെ, പരിഹാസങ്ങളും പുച്ഛങ്ങളും തരം താഴ്ത്തലുകളും നേരിട്ട് ജീവിതത്തിൽ വിജയിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതൊരു സാഹചര്യത്തിലും അവർക്ക് ചെറുത്തു നിൽക്കാൻ സാധിക്കും. ചില വ്യക്തികളുടെ മുഖത്തിനുള്ള സൗന്ദര്യം അവരുടെ ഹൃദയത്തിനുണ്ടാകണമെന്നില്ല. എന്നാൽ ചിലർക്ക് അവരുടെ മുഖത്തിനേക്കാൾ ഹൃദയത്തിലാണ് സൗന്ദര്യം. ക്ഷമിക്കാൻ പഠിച്ചാൽ എല്ലാമായി എന്ന് കരുതാതിരിക്കുക. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കണം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. എന്നാലേ മനുഷ്യനാകൂ. ഭക്തരെ, സന്തോഷവും ദുഃഖവും മാറി മാറി വരുന്ന ഒരു ചക്രമാണ് ജീവിതം. പ്രയാസമുള്ള സമയം കടന്നു വരുമ്പോൾ ഓർക്കുക, തീർച്ചയായും നല്ല സമയവും കടന്നു വരും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.